കൂർക്കം വലിക്കുന്ന ആൾക്കാരെ വിവാഹം കഴിക്കാൻ മലയാളികൾ തയ്യാറാകുമോ? നമുക്ക് പബ്ലിക്കിനോട് ചോദിച്ചാലോ? ഞാൻ തയ്യാറാവും. കൂർക്കം വലിയ ശല്യമായാൽ പ്രശ്നമില്ല? ഇല്ല, കൂർക്കം വലിയ ഒരു പ്രശ്നമേ അല്ല. ഇല്ല പറ്റൂല. കൂർക്കം വലിക്കുന്ന ആൾക്കാരെ ഇഷ്ടമല്ല. സപ്പോസ് കൂർക്കം വലിക്കുന്ന ഒരാളുമായിട്ട് ഇഷ്ടത്തിലായി കല്യാണം കഴിക്കേണ്ടി വന്നാൽ കഴിക്കൂല. കൂർക്കം വലിയുടെ പ്രശ്നം പറഞ്ഞത് വേണ്ടെന്ന് വെക്കും. കല്യാണത്തിന് ശേഷമാണ് കൂർക്കം വലിക്കാനെന്ന് അറിയുന്നെങ്കിലോ? അപ്പം അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. അമ്മ ചെയ്താലേ പറ്റൂ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. കൂർക്കം വലിയ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല? ഇല്ല, സ്വാഭാവികത. ശരി, താങ്ക് യു. പറയാൻ നിങ്ങൾ കല്യാണം കഴിക്കാൻ തയ്യാറാവോ? ഇല്ല, എനിക്ക് നന്നായി ഉറങ്ങണമെന്ന്. അത് ശരി. അപ്പം ആളെ ഇഷ്ടപ്പെട്ടു പോയാലും അയാളുടെ കൂർക്കം വലി കൊണ്ട് വേണ്ടെന്ന് വയ്ക്കും? ഇല്ല, അഡ്ജസ്റ്റ് ചെയ്യും. അതെ, ഓക്കെ. അപ്പോൾ അതൊരു ശല്യമാണെങ്കിൽ സ്നേഹം ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. കൂർക്കം വലി ശല്യമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പം കെട്ടൂല. കല്യാണം കഴിഞ്ഞിട്ടാണ് അറിയുന്നെങ്കിലോ? അഡ്ജസ്റ്റ് ചെയ്യും, വേറെ വഴിയില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല. കൂർക്കം വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല? ഇല്ല, കുഴപ്പമൊന്നുമില്ല. ആരാലും കൂർക്കൊക്കെ വലിക്കില്ലേ? സ്വാഭാവികം. താങ്ക് യു. ഇതൊരു ശല്യമായിട്ട് തോന്നിയിട്ടില്ല? ശല്യമായിട്ട് തോന്നിയിട്ടുണ്ട് അച്ഛൻ്റെയൊക്കെ. അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് വലിയ കുഴപ്പമില്ല. അതൊരു പ്രോബ്ലം. അതുകൊണ്ട് അവോയ്ഡ് ചെയ്യേണ്ടി വരത്തില്ല? ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല. കൂർക്കം വലിക്കുന്ന ആൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂർക്കം വലിയ ഒരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് കാരണം കൂർക്കം വലിയ പറയുന്നത് ഒരു സമാധാനമായിട്ട് ഉറങ്ങുക എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമാണ് ഈ കൂർക്കം വലി. അതായത് സമാധാനമായിട്ട് ആരും ഉറങ്ങണോ അത് കൂർക്കം വലിച്ചിട്ട് ഉറങ്ങാറുള്ളൂ. അതുകൊണ്ട് സമാധാനമായിട്ട് ഉറങ്ങണ ആളിനെ ഞാൻ കെട്ടില്ല എന്ന് ഞാൻ പറയാറില്ല. കുഴപ്പമൊന്നുമില്ല. അപ്പം ഭയങ്കര കൂർക്കം ഉറങ്ങാൻ പറ്റുന്നില്ല രാത്രി എന്ന് വെച്ചാൽ അതൊരു രാത്രി ഉറങ്ങുമല്ലോ എന്തായാലും. ആ കൂർക്കം വലിയുമ്പോൾ നിങ്ങൾ എഴുന്നേക്കേണ്ടി വന്നാൽ പിന്നെന്താ കൂർക്കം എല്ലാ സംഭവങ്ങളും മാറ്റാൻ പറ്റുമല്ലോ. മാറ്റാൻ പറ്റാത്ത സംഭവങ്ങളൊന്നുമില്ല. അപ്പം അതൊന്നും ഒരു വലിയ പ്രശ്നമല്ല. എല്ലാവരുടെ വീട്ടിലുള്ള കാര്യം തന്നെയാണ്. അതിലെല്ലാം എല്ലാ കാര്യത്തിലും ഒരു പ്രതിവിധിയുണ്ട്. എനിക്കതല്ലേ വലിയ പ്രശ്നം തോന്നുന്നത്. എന്താ കഴിച്ച പ്രശ്നം എന്താ? അല്ല, കഴിക്കുമോ? കഴിക്കും. മനുഷ്യന്മാരൊക്കെ ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. പ്രശ്നമല്ല. കൂർക്കം വലി ഒരു ശല്യമായിട്ട് തോന്നിയിട്ടില്ല? കൂർക്കം വലിക്കുന്ന ആളിന് ശല്യമല്ല സത്യം പറഞ്ഞാൽ. അത് കേൾക്കുന്ന ആൾ മാത്രമേ ശല്യമുള്ളൂ. അവർ പലപ്പോഴും എന്തോ പറയാം, അവർ സമ്മതിക്കത്തില്ല. കൂർക്കം വലിക്കുന്നു എന്നുള്ളത് സമ്മതിക്കത്തില്ല. നമ്മൾ പറഞ്ഞാലും സമ്മതിക്കത്തില്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ ഇപ്പം ഈ ഇടയ്ക്ക് 2 ദിവസം മുന്നേ ഇതുപോലെ കൂർക്കം വലിച്ചു. അപ്പോൾ അവൻ പറയും നമ്മൾ കൂർക്കം വലിക്കുന്നത് അവന് ശല്യമായിട്ട് തോന്നുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവൻ വലിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവൻ കൂർക്കം വലിച്ചതിൻ്റെ വോയിസ് ഞാനെടുത്തിട്ട് അവന് കേൾപ്പിച്ചു. എന്നിട്ടും അവൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ എന്താ പറയാം, വീഡിയോ എടുത്തു തരാം, അപ്പോഴത്തേക്കും നോക്കിയാൽ മതി എന്ന് പറയും. അങ്ങനെ കൂർക്കം വലിക്കുന്നത് ആരെയും കുറ്റമല്ല. ഇത് എന്താ പറയുക, സ്വാഭാവിക മനസ്സിൽ സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അത് കുറ്റമല്ല എന്തായാലും. അപ്പോൾ അതുകൊണ്ട് അത് വിവാഹം അങ്ങനെ ഒരു പ്രശ്നങ്ങളായിട്ട് മാറത്തില്ല? വിവാഹത്തിന് അങ്ങനെ പ്രശ്നമായിട്ട് മാറത്തില്ല. ചാമ്പൊക്കെ ഉണ്ടല്ലേ, അത് മനുഷ്യന്മാരായോണ്ടല്ലേ, അതിലൊന്നും കാര്യമില്ല. ഓക്കെ. കൂർക്കം വലിയ ശല്യമല്ല? അല്ല. നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങണമെന്നില്ലേ? എനിക്ക് അങ്ങനെ സൗണ്ട് ഡിസ്റ്റർബ് ചെയ്യാറില്ല. നന്നായിട്ട് ഉറങ്ങുന്ന ആളാണ്. കട്ടിലെന്നെ ശവ. എന്താണ് കൂർക്കം വലിക്കുന്ന പ്രശ്നമില്ല. ഇഷ്ടമില്ല. കൂർക്കം വലി ഇഷ്ടമല്ല? ഇല്ല. അപ്പം ഇഷ്ടമുള്ള ഒരാൾക്ക് അങ്ങനെ കൂർക്കം വലി ആണെന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് വയ്ക്കും? ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ പോലെ കട്ടിലുണ്ടാ പിന്നെ ശവ. അതുകൊണ്ട് കൂർക്കം വലി ഒന്നും പ്രശ്നമല്ല. താങ്ക് യു. ഒരു കുഴപ്പമില്ല. അങ്ങനെ അവോയ്ഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും ഇത് നമ്മുടെ ഒരു ദിനചര്യ പെടുന്നതാണ്. ചിലവരൊക്കെ ഉറക്കത്തിൽ ഈ കൂർക്കമ്പലിയൊക്കെ ഉള്ളതാണ്. അത് നമ്മൾ നോക്കിയിട്ട് കാര്യം അതുകൊണ്ട് സ്വീകരിക്കാൻ തയ്യാറാണ്. എന്നെന്താ അത് തെറ്റല്ലല്ലോ. കൂർക്കമ്പലിയൊക്കെ കൊണ്ട് നമുക്ക് ഒരാളെ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാനേ പറ്റില്ല. അതിനൊന്നൊരു കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. കൂർക്കം വലിയുള്ള ആള് അതിനെന്താ കുഴപ്പമൊന്നുമില്ല. അതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല? പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. നമ്മളിപ്പോൾ വലിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അറിയില്ല. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അതൊരു കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല? ഇപ്പം ചിലപ്പോൾ നമ്മളും ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്നുണ്ടാകാം. അതൊരു അങ്ങനെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല? പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ കൂർക്കം വലിക്കാറില്ല. പക്ഷേ പറയാൻ പറ്റത്തില്ല. കുറച്ചും കൂടെ പ്രായം ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കൂർക്കം വലിക്കാമെന്നൊന്നും അറിയില്ല.
ഞാൻ ഓൾറെഡി കല്യാണം കഴിഞ്ഞ ആളാണ്. ഓക്കെ ഓക്കെ. കുറുക്കം വലി ശല്യമായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇല്ല, അതിപ്പം നമ്മളാണെങ്കിൽ പോലും എനിക്ക് സംഭവിക്കാവുന്നൊരു കാര്യമാണ്. ഓക്കെ, താങ്ക് യു. കഴിക്കാൻ തയ്യാറാവോ? ആണോ? അതൊരു കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല? ഇല്ല. ഓക്കെ, താങ്ക് യു. കുറുക്കം വലി ഭയങ്കര ശല്യമാണെന്ന് തോന്നിയ ആളെ അവോയ്ഡ് ചെയ്യാൻ തോന്നുമോ? ഇല്ല. ഇല്ല.